രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭാ രൂപീകരണത്തിനായുള്ള എൽ ഡി എഫ് ഉഭയകക്ഷി ചർച്ചകൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഘടകകക്ഷികൾക്കുള്ള മന്ത്രിസ്ഥാന വിഭജനം സംബന്ധിച്ചാണ് പ്രധാനമായും തീരുമാനമെടുക്കേണ്ടത്. സി പി ഐ, കേരള കോൺഗ്രസ്, എം എന്നിവരുമായുള്ള ചർച്ചയായിരിക്കും ആദ്യം നടക്കുക. വിശദാംശങ്ങളുമായി തനേഷ് തമ്പി തലസ്ഥാന നഗരിയിൽ നിന്ന് നമുക്കിപ്പോൾ മോർണിംഗ് ഷോയിൽ ചേരുന്നു. തനേഷ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വാർത്തകൾ? എന്തിനാണ് ഈ അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ഈ മന്ത്രിസഭ സത്യപ്രതിജ്ഞയൊക്കെ നീട്ടിവെച്ചുകൊണ്ട് പോകുന്നത്? പ്രത്യേകിച്ച് കോവിഡ് സാഹചര്യത്തിൽ ഓരോ മന്ത്രിക്കും ഓരോ ജില്ലയുടെ ഉത്തരവാദിത്വം കൊടുത്ത് ഏറ്റവും വലിയൊരു ഒരു പടക്കളത്തിലേക്ക്, ഒരു അടർക്കളത്തിലേക്ക് നമ്മുടെ മന്ത്രിമാരെ വിടേണ്ട സാഹചര്യത്തിൽ എന്തിനാണ് പാർട്ടി ഇതിങ്ങനെ നീട്ടിവെക്കുന്നത്? സി പി എം എസ് കെ എൻ, കോവിഡ് സാഹചര്യങ്ങൾ തന്നെയാണ് ഇത് നീട്ടിവെക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി മന്ത്രിസഭ രൂപീകരിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് മെയ് 15 വരെയുള്ള ദിവസങ്ങൾ അതീവ നിർണായകമാണ് സംസ്ഥാനത്തെ സംബന്ധിച്ച് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കാരണം ഈ രോഗാവസ്ഥ അതിൻ്റെ ഏറ്റവും ഉയർന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് മെയ് 15 കൂടി ആയിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ ഘട്ടത്തിൽ സത്യപ്രതിജ്ഞ നടത്തി കഴിഞ്ഞാൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നതും, അതായത് പ്രത്യേകിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. എങ്ങനെ നോക്കിയാലും 200 പേരിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി അത് മാറും. അതുകൊണ്ട് തന്നെയാണ് ഇത് നീട്ടിവെച്ചിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായും ഈ ചർച്ചകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ട് പുതിയ ഘടകകക്ഷികൾ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് എൽ ഡി എഫിനകത്തുള്ളത്. അവർക്കെല്ലാം സീറ്റുകളും ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ മന്ത്രിസഭ വകുപ്പ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ അനിവാര്യമാണ് എന്നുള്ളൊരു സാഹചര്യമാണ്. ഇന്ന് എന്തായാലും ആ ചർച്ചകൾ ആരംഭിക്കുകയാണ്. ഇന്നലെ തന്നെ INL എൽ ജെ ഡിയും ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം CPIM നേതൃത്വത്തെ കാണുകയും ഈ തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും CPI നേതാക്കളും ഒരു തവണ നേരത്തെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് മുതൽ ഔദ്യോഗികമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം CPMഉം CPIEയും തമ്മിലുള്ള കൂടിക്കാഴ്ച തന്നെയായിരിക്കും. അതായിരിക്കും ഒരുപക്ഷെ ആദ്യം നടക്കുകയും ചെയ്യുക. കാരണം അവർ തമ്മിലുള്ള ഒരു ധാരണയാണ് പിന്നീട് മറ്റു പാർട്ടികളുമായിട്ടുള്ള ചർച്ചകളുടെ ഒരു ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ധാരണയാണ് ആദ്യം ഉണ്ടാകേണ്ടത്. CPIMനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ 13 മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അതിൽ ഒന്ന് കുറവ് വരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. CPI ഏതായാലും 4 മന്ത്രിമാരെ അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കുറവ് വരുത്തുക എന്നുള്ളത് അവർ ആലോചിക്കുന്നില്ല. മാത്രമല്ല തങ്ങളുടെ പക്കലുള്ള 2 ക്യാബിനറ്റ് പദവികളിൽ ഡെപ്യൂട്ടി സ്പീക്കറും ചീഫ് വിപ്പും അതിൽ ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറുമാണ് എന്നുള്ളതാണ് CPI നേതൃത്വത്തിൻ്റെ ഒരു നിലപാട്. ഇക്കാര്യത്തിലായിരിക്കും ആദ്യം ചർച്ച നടക്കുക. മറ്റൊന്ന്, മൂന്നാമത്തെ വലിയ ഘടകകക്ഷിയായി ഇപ്പോൾ വന്നിരിക്കുന്നത് ജോസ് കെ മാണി വിഭാഗമാണ്. കേരള കോൺഗ്രസ് എം ആണ്. ആ കേരള കോൺഗ്രസ് എമ്മിന് 5 MLA മാരാണ് ഉള്ളത്. അവർക്ക് ഒരു മന്ത്രിസ്ഥാനം നൽകണം എന്നുള്ളതാണ് CPIM ആഗ്രഹിക്കുന്നത്. 2 മന്ത്രിസ്ഥാനം വേണമെന്നുള്ള ആവശ്യമാണ് ജോസ് പക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ ഒരു മന്ത്രിസ്ഥാനം മാത്രമേ ലഭിക്കുകയുള്ളൂ എങ്കിൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കറോ അല്ലെങ്കിൽ ചീഫ് ഇപ്പോ അടക്കമുള്ള ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് പദവിക്ക് കൂടി അവർ ശക്തമായി വാദം മുഖം ഉന്നയിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ 3 പാർട്ടികളുടെ കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ളത് ജനതാദൾ എസും അതുപോലെ തന്നെ NCPയുമാണ്. അവർക്ക് ഓരോ മന്ത്രിസ്ഥാനങ്ങളാണ് ഉള്ളത്. അവിടെ ആര് മന്ത്രിയാകുമെന്നുള്ളത് ആ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് LDF കാണുന്നത്. ഇതിന് പുറത്ത് ഏതാണ്ട് 4 ഘടകകക്ഷികളും 2 പേർ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നവരുമുണ്ട്. അങ്ങനെ 6 പേരാണ് PT റഹീം ഉൾപ്പെടെ ഉള്ളത്. ഇവരിൽ ആർക്കൊക്കെ മന്ത്രിസ്ഥാനം നൽകണം എന്നത് സംബന്ധിച്ചായിരിക്കും ഏറ്റവും വലിയ ആശയക്കുഴപ്പവും അവ്യക്തതയും ഒക്കെ നിലനിൽക്കുന്നത്. കഴിഞ്ഞ തവണ അത്തരത്തിൽ ഒരു ഇളവ് ലഭിച്ചത് കോൺഗ്രസ് എസിൻ്റെ നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു. അദ്ദേഹത്തിന് 5 വർഷവും മന്ത്രിയായിരിക്കാൻ സാധിച്ചു. മറ്റുള്ള ഒരു MLA മാത്രമുള്ള ഒരു കക്ഷികൾക്കും അവസരം നൽകിയിരുന്നില്ല. പക്ഷേ ഇക്കുറി KB ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ചിലർക്ക് അവസരം നൽകണമെന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ആന്റണി രാജുവിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം ലാറ്റിൻ മേഖലയിൽ നിന്ന് ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പല ഭാഗത്തു നിന്ന് വരുന്നു. LJDക്കും തങ്ങൾ ഒരു ദേശീയ തലത്തിൽ തന്നെയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് തങ്ങൾക്ക് മന്ത്രിസ്ഥാനത്തിന് അർഹതയുണ്ട് എന്ന അവകാശവാദം അവർ ഉന്നയിക്കുന്നു. INL മുസ്ലിം വിഭാഗം ഇത്തവണ ഏറ്റവും കൂടുതൽ ശക്തമായി പിന്തുണച്ചത് LDFനെയാണ്. അതിൻ്റെ ഒരു കാരണം തങ്ങളായിരുന്നു. അതുകൊണ്ട് തങ്ങൾക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമ്മർദ്ദം ശക്തമാക്കുകയാണ്. ഏതായാലും ഇന്ന് നടക്കുന്ന ചർച്ചകൾ തന്നെയായിരിക്കും ഏറ്റവും നിർണായകം. 17 ഇടതുമുന്നണി യോഗം, 18 മന്ത്രിമാരെ തീരുമാനിക്കാനുള്ള വിവിധ പാർട്ടികളുടെ യോഗവും നടക്കും. SKM